ഹായ് ഓൾ, ഗുഡ് ഈവനിങ്. ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ്റെ ക്ലാസിഫിക്കേഷൻ ഓഫ് ബ്രിക്സ് എന്നൊരു പോർഷനാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ബ്രിക്സിനെ മെയിനായിട്ട് രണ്ടായിട്ട് ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്: ബേൺഡ് ബ്രിക്സ് ആൻഡ് അൺബേൺഡ് ബ്രിക്സ്. ബേൺഡ് ബ്രിക്സിൽ വീണ്ടും നമുക്ക് 4 ക്ലാസിഫിക്കേഷൻ വരുന്നുണ്ട്: ഫസ്റ്റ് ക്ലാസ് ബ്രിക്സ്, സെക്കൻഡ് ക്ലാസ് ബ്രിക്സ്, തേർഡ് ക്ലാസ് ആൻഡ് ഫോർത്ത് ക്ലാസ് ബ്രിക്സ്. ഫസ്റ്റ് ക്ലാസ് ബ്രിക്ക് എന്ന് പറയുന്നത് നമ്മുടെ സുപ്പീരിയർ ക്വാളിറ്റി. നമ്മൾ സാധാരണ ബ്രിക്സ് വെച്ചിട്ടൊക്കെ നമ്മൾ വീട് നിർമ്മിച്ചിരിക്കുന്നത് കാണാം. നമ്മളതിന് പ്ലാസ്റ്ററിങ് ഒന്നും കൊടുത്തിട്ടുണ്ടാവില്ല. അത്രയ്ക്കും നമുക്കൊരു ഈസ്തറ്റിക് അപ്പിയറൻസ് അത് നൽകും. അപ്പോൾ അത്രയും സുപ്പീരിയർ ക്വാളിറ്റി ബ്രിക്സ് ആണ് ഫസ്റ്റ് ക്ലാസ് ബ്രിക്സിൽ വരുന്നത്. അതിന് പ്ലാസ്റ്ററിങ്ങിൻ്റെ ആവശ്യമില്ല, കാരണം അത്രയും അതിൻ്റെ ഈസ്തറ്റിക് അപ്പിയറൻസ് അത്രയും ഗുഡായിരിക്കും. കൂടാതെ ഇവ ടാബിൾ മോൾഡഡ് ആണ്, കിൻ ബേൺഡ് ആയിട്ടാണ് നമ്മളിത് നിർമ്മിച്ചിരിക്കുന്നത്. നെക്സ്റ്റ് ഇതിൽ അറിഞ്ഞിരിക്കേണ്ടത് ആ 3 പോയിൻറ്റ്സ് ആണ്. വാട്ടർ അബ്സോർപ്ഷൻ എന്ന് പറയുന്നത് നോട്ട് ഗ്രേറ്റർ ദാൻ 20% ആണ്. കൂടാതെ കംപ്രസീവ് സ്ട്രെങ്ത് ഗ്രേറ്റർ ദാൻ 14 Newton/mm². ഇതിൽ മിനിമം കംപ്രസീവ് സ്ട്രെങ്ത് എന്ന് പറയുന്ന വാല്യൂ 10.2 Newton/mm² ആണ്. ഇതൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ കംപ്രസീവ് സ്ട്രെങ്ത് ആണ് ചോദിച്ചിട്ടുള്ളതെങ്കിൽ ഗ്രേറ്റർ ദാൻ 14 Newton/mm² ആണെങ്കിലും മിനിമം കംപ്രസീവ് സ്ട്രെങ്ത്തിൻ്റെ വാല്യൂ എത്രയാണ്? 10.2 Newton/mm² ആണ്. നെക്സ്റ്റ് സെക്കൻഡ് ക്ലാസ് ബ്രിക്ക്. നമ്മൾ സാധാരണ യൂസ് ചെയ്യുന്ന ബ്രിക്സ് ആണ് ഈ സെക്കൻഡ് ക്ലാസ്സിൽ വരുന്നത്. അവർക്ക് നമുക്ക് പ്ലാസ്റ്ററിങ് കൊടുക്കണം, കാരണം അത്രയും ഫിനിഷിങ് സർഫസ് ഒന്നല്ല അതിലുണ്ടാവുക. കൂടാതെ ഇവ നമ്മൾ ചെയ്യുന്നത് ഗ്രൗണ്ട് മോൾഡഡ് ആണ്, ടേബിൾ മോൾഡഡ് ആണ് നമ്മൾ ഫസ്റ്റ് ക്ലാസ് ബ്രിക്കിൻ്റെ കേസിൽ പറഞ്ഞത്. ഇവിടെ ഗ്രൗണ്ട് മോൾഡഡും കിൻ ബേൺഡ് ബ്രിക്സും ആണ്. അതുകൊണ്ട് തന്നെ അവർക്ക് നമുക്ക് പ്ലാസ്റ്ററിങ്ങിൻ്റെ ആവശ്യമുണ്ട്. ഇവിടെ വരുന്ന വാട്ടർ അബ്സോർപ്ഷൻ എന്ന് പറയുന്നത് നോട്ട് ഗ്രേറ്റർ ദാൻ 22% ആണ്. കംപ്രസീവ് സ്ട്രെങ്ത്തിൻ്റെ വാല്യൂ 7.5 to 14 Newton/mm² ആണ്. നെക്സ്റ്റ് തേർഡ് ക്ലാസ് ബ്രിക്ക്. സാധാരണ ടെമ്പററി കൺസ്ട്രക്ഷന് വേണ്ടിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ആ ഫിഗറിൽ നിന്ന് തന്നെ മനസ്സിലാവും, അത്രയ്ക്കും ഗുഡായിട്ടുള്ള ഒരു ബ്രിക്ക് അല്ല ഈ തേർഡ് ക്ലാസ്സിൽ വരുന്നത്. അതിൻ്റെ ക്വാളിറ്റി കുറഞ്ഞിരിക്കുകയാണ് ഈ തേർഡ് ക്ലാസ് ബ്രിക്ക് എന്ന് പറയുമ്പം. ഗ്രൗണ്ട് മോൾഡഡ് ആണ്, കൂടാതെ ക്ലാം ബേൺ ചെയ്തിരിക്കുന്നതാണ് ഈ ഒരു തേർഡ് ക്ലാസ് ബ്രിക്ക്. അതിൻ്റെ വാട്ടർ അബ്സോർപ്ഷൻ എന്ന് പറയുന്നത് നോട്ട് ഗ്രേറ്റർ ദാൻ 25%. കംപ്രസീവ് സ്ട്രെങ്ത് എന്ന് പറയുന്നത് 3.5 to 7 Newton/mm² ആണ്. കണ്ടോ, സ്ട്രെങ്ത് എന്ന് പറയുന്നത് എത്രയാണ് വരുന്നത്? 3.5 to 7 ആയി കുറഞ്ഞു വരികയാണ്. അപ്പോൾ ഇത്രയും ഒരു പുവർ ബ്രിക്കാണ് ഈ ഒരു തേർഡ് ക്ലാസ് ബ്രിക്സിൽ വരുന്നത്. ഫോർത്ത് ക്ലാസ് ബ്രിക്ക് എന്ന് പറയുന്നത് ഓവർ ബേൺഡ് ബ്രിക്സ് ആണ്. അധികം നമുക്ക് ചൂട് കൂടുതലായിട്ട് കിട്ടുന്ന ഒരു ഓവർ ബേൺ ബ്രിക്സ് ആണ് ഫോർത്ത് ക്ലാസ് ബ്രിക്സ്. നമ്മൾ സാധാരണയായിട്ട് അഗ്രിഗേറ്റ്സ് ആയിട്ട് നമ്മൾ ഈ കോൺക്രീറ്റിലൊക്കെ കൊടുക്കുന്നതും റോഡ് പേയ്മെൻറ്റിലൊക്കെ വരുന്ന അഗ്രിഗേറ്റ്സ് ഉണ്ടല്ലോ, അങ്ങനെ ഒരു അഗ്രിഗേറ്റ്സ് ആയിട്ട് യൂസ് ചെയ്യാനാണ് സാധാരണ ഈ ഫോർത്ത് ക്ലാസ് ബ്രിക്ക് യൂസ് ചെയ്യുന്നത്. അല്ലാതെ നമ്മുടെ മേസണറി കൺസ്ട്രക്ഷന് യൂസ് ചെയ്യുന്നില്ല. അപ്പോൾ ഈ ഒരു 3 ക്ലാസ് ബ്രിക്സ് നോക്കിയതിനനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പോയിൻ്റാണ്, വെൻ മോയ്സ്ചർ കണ്ടൻറ്റ് ഇൻക്രീസസ് സ്ട്രെങ്ത് ഓഫ് ബ്രിക്ക് ഡിക്രീസസ്. മോയ്സ്ചർ കണ്ടൻറ്റ് കൂടുന്നതിനനുസരിച്ചിട്ട് ബ്രിക്കിൻ്റെ സ്ട്രെങ്ത് കുറയുന്നുണ്ട് അല്ലേ? കാരണം എങ്ങനെയാണ്? ഫസ്റ്റ് ക്ലാസ് ബ്രിക്സിൽ നമ്മൾ വാട്ടർ അബ്സോർപ്ഷൻ പറഞ്ഞതാണ് എന്താണ്? നോട്ട് ഗ്രേറ്റർ ദാൻ 20% ആണ്. അവയുടെ കംപ്രസീവ് സ്ട്രെങ്ത് 14 ആയിരുന്നു അല്ലേ? സെക്കൻഡ് കേസിൽ അത് 22% ആയപ്പം അത് 7.5 to 14 ആയി കംപ്രസീവ് സ്ട്രെങ്ത്. വീണ്ടും കൂടിയതപ്പോൾ 25% ആയപ്പോൾ അത് 3.5 to 7 ആയിട്ട് കുറയുകയാണ് ചെയ്തത്. അപ്പോൾ വാട്ടറിൻ്റെ അതായത് മോയ്സ്ചർ കണ്ടൻറ്റ് കൂടുന്നതിനനുസരിച്ച് സ്ട്രെങ്ത് ഓഫ് ബ്രിക്ക് ഡിക്രീസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. നെക്സ്റ്റ് നമ്മുടെ ബ്രിക്കിൻ്റെ ക്ലാസിഫിക്കേഷൻ തന്നെ അതിൻ്റെ ഷേപ്പ് അനുസരിച്ചിട്ട് നമുക്ക് എങ്ങനെയൊക്കെ അവയെ ക്ലാസിഫൈ ചെയ്യാമെന്ന് നോക്കാം. ഫസ്റ്റ് വൺ ബുൾനോസ് ബ്രിക്കാണ്. നിങ്ങൾക്ക് ആ ഫിഗറിൽ കാണാൻ പറ്റും. ഏതെങ്കിലും ഒരു കോർണർ അല്ലെങ്കിൽ ഒരു എഡ്ജ് കേർവ്ഡ് ഷേപ്പായിട്ട് മാറിയിട്ടുണ്ടാവും. അത്തരം ബ്രിക്സ് ആണ് ബുൾനോസ് ബ്രിക്ക് എന്ന് പറയുന്നത്. ആ ഒരു ഫിഗറിൽ ഫസ്റ്റ് ഫിഗറിൽ കാണാൻ പറ്റുന്ന ഒരു കോർണർ ശരിക്കും ഒരു കേർവ്ഡ് ആയിട്ടാണുള്ളത്. ഓക്കെ. ആൻഡ് സെക്കൻഡ് വൺ കൗനോസ് ബ്രിക്കാണ്. എന്താണ്? ഈ ബുൾനോസിൻ്റെ നേരെ ഡബിൾ, അതായത് 2 എഡ്ജ് അല്ലെങ്കിൽ 2 കോർണർ കേർവ്ഡ് ഷേപ്പിലേക്ക് മാറിയാൽ അതെന്തായി? കൗനോസ് ബ്രിക്ക്. ആ ഫിഗറിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാവും 2 സൈഡും കേർവ്ഡ് ആയിട്ടുണ്ട്. ചാനൽ ബ്രിക്ക്, അതായത് നമ്മൾ ഡ്രെയിൻസ് എന്ന ഒരു പർപ്പസിന് വേണ്ടിയിട്ടാണ്, അതായത് നമുക്ക് വെള്ളം ഒഴുകാനുള്ള ഒരു ഡ്രെയിനിങ് പർപ്പസിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ചാനൽ ബ്രിക്ക് യൂസ് ചെയ്യുന്നത്. ദെൻ കോപ്പിംഗ് ബ്രിക്സ് എന്താണ്? റെയിൻ വാട്ടർ, അതായത് നമുക്ക് റെയിൻ വാട്ടർ ഡൈവേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കോപ്പിംഗ് ബ്രിക്സ് ഒക്കെ നമ്മൾ അധികവും നമ്മുടെ വീടിൻ്റെയൊക്കെ മേലെ നമ്മൾ കൊടുത്തിരിക്കുന്നത് കാണാം. പാരപ്പറ്റിൻ്റെ ആ ഒരു സൈഡിലായിട്ട് കാണാം. അതായത് നമുക്ക് അതിൽ വരുന്ന റെയിൻ വാട്ടർ ഡയറക്റ്റ് ഡൈവേർട്ട് ചെയ്ത് പോകണം, അതായത് നമ്മുടെ വോളിൻ്റെ ഉള്ളിലേക്ക് വരാതെ ഡൈവേർട്ട് ചെയ്ത് പോകാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു കോപ്പിംഗ് ബ്രിക്സ് കൊടുക്കുന്നത്. നെക്സ്റ്റ് വൺ കേർവ്ഡ് ബ്രിക്സ്. എന്താണ്? ആ ഒരു കേർവ്ഡ് ഷേപ്പിലായിരിക്കും നമുക്ക് ആ ഒരു
ബ്രിക്ക് ലഭിക്കുക. സാധാരണ ഇവ യൂസ് ചെയ്യുന്നത് ചില സ്ട്രക്ചേഴ്സ് ഉണ്ട്, സർക്കുലർ സ്ട്രക്ചേഴ്സ് വരുന്നുണ്ട്, പില്ലേഴ്സ് ചിമ്മിണീൻ്റെ ഒക്കെ കേസിലാണ് കൊടുക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ആ ഫിഗറിൽ കാണാൻ പറ്റുന്ന ഒരു കേർവ്ഡ് ഷേപ്പിലുള്ള ഒരു പില്ലറാണ് അത് കാണിച്ചിരിക്കുന്നുണ്ടല്ലോ. ആ ഒരു ഷേപ്പിൽ തന്നെയാണ് നമുക്ക് ബ്രിക്ക് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, അതാണ് കേർവ്ഡ് ബ്രിക്സ്. നെക്സ്റ്റ് വൺ ഹോളോ ബ്രിക്സ്. അവയുടെ മറ്റു പേരുകളാണ് സെല്ലുലാർ ബ്രിക്സ് ആൻഡ് കാവിറ്റി ബ്രിക്സ്. അതായത് നിങ്ങൾക്ക് ആ ഫിഗറിൽ കാണാൻ പറ്റും അത്രയും ആ ഒരു സെൻറ്ററിൽ വരുന്ന ആ പോർഷൻസ് ഹോളോ ആയിരിക്കും. അപ്പോൾ ശരിക്കും ഇതിൻ്റെ വെയിറ്റ് ഓഫ് ഹോളോ ബ്രിക്ക് എന്ന് പറയുന്നത് സാധാരണ നമ്മുടെ ബ്രിക്കിൻ്റെ 1/3 ഉണ്ടാവുള്ളൂ. അപ്പോൾ അത്രയും ലൈറ്റ് ഇൻ വെയിറ്റും ആണ്, കൂടാതെ സൗണ്ട് പ്രൂഫാണ്, ഡാം പ്രൂഫാണ്, തെർമൽ ഇൻസുലേഷനും ഇവ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ജസ്റ്റ് അറിഞ്ഞിരിക്കുക, ഈ പോയിന്റ്സ് മാത്രം അറിഞ്ഞിരിക്കുക. ഹോളോ ബ്രിക്സിൻ്റെ എന്തൊക്കെയാണ്, അത് സാധാരണ നമ്മുടെ ബ്രിക്സിൻ്റെ 1/3, ബാക്കി അതിൻ്റെ വെയിറ്റ് കുറവായിരിക്കും, സൗണ്ട് പ്രൂഫ്, ഡാം പ്രൂഫ്, തെർമൽ ഇൻസുലേഷൻ. ദെൻ പെർഫറേറ്റഡ് ബ്രിക്സ് എന്താണ്, ശരിക്കും ഒരു നമ്മൾ പെർപ്പറേറ്റഡ് ആയിട്ട്, അതായത് ചെറിയ ഹോൾസ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഹോളോയിൽ ഡയറക്റ്റ് 2 ഹോൾസ് ആണ് കൊടുക്കുന്നതെങ്കിൽ ഇവിടെ നമുക്ക് പെർഫറേഷൻസ് ആണ് കൊടുത്തിട്ടുള്ളത്. ആ ഒരു ഏരിയ എന്ന് പറയുന്നത് 30 to 45% ഓഫ് ഇറ്റ്സ് ടോട്ടൽ ഏരിയ ആണ്. ടോട്ടൽ ഏരിയയുടെ 30 to 45% ആണ് നമ്മുടെ ഈ ഒരു പെർഫറേഷൻ ഏരിയ കൊടുക്കുന്നത്. ഇതിൻ്റെ കേസിൽ അതിൻ്റെ വാട്ടർ അബ്സോർപ്ഷൻ നോട്ട് ഗ്രേറ്റർ ദാൻ 15% ആണ്. അതായത് കംപ്രസീവ് സ്ട്രെങ്ത് അപ്പോൾ എത്രയാണ്, ഗ്രേറ്റർ ദാൻ 7 Newton/mm². ഈ ഒരു കേസിൽ ഈ ഒരു പെർഫറേറ്റഡ് ബ്രിക്സിൻ്റെ അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഹീറ്റ് റെഡ്യൂസ് ചെയ്യും, അതുപോലെ സൗണ്ടും ഡാംനെസ് പ്രൂഫും ആണ്. ആൻഡ് ലാസ്റ്റ് വൺ റിഫ്രാക്ടറി ബ്രിക്സ്. നമ്മളതിനെ ഫയർ ബ്രിക്ക് എന്നാണ് പറയുന്നത്. അതായത് ഇവയ്ക്ക് ഹൈ ടെമ്പറേച്ചർ വിത്ത്സ്റ്റാൻഡ് ചെയ്യാനുള്ള കഴിവുണ്ട് ഈ ഒരു റിഫ്രാക്ടറി ബ്രിക്സിന്. സാധാരണ അത് വൈറ്റ് ഓർ യെലോയിഷ് വൈറ്റിലാണ് കാണപ്പെടുന്നത്. ഇതിൻ്റെ വാട്ടർ അബ്സോർപ്ഷൻ എന്ന് പറയുന്നത് 5 to 10%. പക്ഷേ കംപ്രസീവ് സ്ട്രെങ്ത് വാല്യൂ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും 200 to 220 Newton/mm² ആണ്. അത്രയും നമുക്ക് കംപ്രസീവ് സ്ട്രെങ്ത്, അത്രയും സ്ട്രോങ് ആണ് ഈ ഒരു ഫയർ ബ്രിക്ക് അല്ലെങ്കിൽ റിഫ്രാക്ടറി ബ്രിക്ക്. ബാക്കി കേസസൊക്കെ നമ്മൾ എത്രയാണ്, മാക്സിമം 14 ഒക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇതിൻ്റെ കേസിൽ 200 to 220 Newton/mm² ആണ് വരുന്നത്. ഇതിൽ തന്നെ നമുക്ക് വീണ്ടും ക്ലാസിഫൈ ചെയ്യാൻ പറ്റും അസിഡിക് ബ്രിക്ക്, ബേസിക് ബ്രിക്ക് ആൻഡ് ന്യൂട്രൽ ബ്രിക്ക്. അതായത് അസിഡിക് ബ്രിക്ക് എന്ന് പറയുന്നത് സാധാരണ കെമിക്കലി റെസിസ്റ്റൻ്റ്, തെർമലി ഡ്യൂറബിളും ആയിട്ടുള്ള ഒരു ബ്രിക്കാണ് അസിഡിക് ബ്രിക്ക്. അതായത് ആസിഡ് അറ്റാക്ക് ഒക്കെ വരുന്ന കേസസ് ഉണ്ടാവുമല്ലോ, അങ്ങനെയുള്ള കേസസിലാണ് നമ്മൾ ഹൈ ടെമ്പറേച്ചറിൻ്റെ കേസിലൊക്കെയാണ് ഈ ആസിഡിക് ബ്രിക്ക് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതിനൊരു എക്സാമ്പിളാണ് സിലിക്ക ബ്രിക്ക്. ദെൻ ബേസിക് ബ്രിക്കിൻ്റെ കേസിൽ എന്തായിരിക്കും, ആൽക്കലൈസും ടെമ്പറേച്ചർ എഫക്റ്റഡ് ഏരിയാസിലൊക്കെ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ബേസിക് ബ്രിക്കാണ്. അതായത് ലൈനിങ്ങിനൊക്കെ വേണ്ടിയിട്ട് ആണ് ഉപയോഗിക്കുന്നത്. അതിൽ വരുന്ന എക്സാമ്പിളാണ് മഗ്നീഷ്യ ആൻഡ് ഡോളോമൈറ്റ് ബ്രിക്ക്. ദെൻ ന്യൂട്രൽ ബ്രിക്ക് ബോത്ത് ആസിഡ് ആൻഡ് ബേസ് എഫക്റ്റഡ്, ആസിഡും ബേസും എഫക്റ്റ് ചെയ്യുന്ന ഏരിയ ഉണ്ടാവില്ല, രണ്ടും എഫക്റ്റ് ചെയ്യുന്ന ഏരിയയിലാണ് നമ്മൾ ഈ ന്യൂട്രൽ ബ്രിക്ക് യൂസ് ചെയ്യുന്നത്. ക്രോമൈറ്റ് ആൻഡ് ഹൈ അലൂമിന ബ്രിക്കൊക്കെ ഇതിന് എക്സാമ്പിളാണ്. അപ്പോൾ ഇത്രയാണ് ക്ലാസിഫിക്കേഷൻ ഓഫ് ബ്രിക്സ് വരുന്നത്.